dear parents and my loving children, I am very happy to greet you today as we publish the videos of KIIMS Cultural Fest 2020. Even if the schools are closed due to COVID-19, we were able to organize the cultural events. Also, we celebrated Onam, Teachers' Day and Gandhi Jayanti. I congratulate all the teachers, parents and students for organizing these programs through video presentations. And as we are publishing these videos, let's watch and enjoy it. The prizes are announced. I congratulate all the students who won prizes, and more than that, I congratulate everyone who participated. We know all of you cannot score first prize or second prize, but participation is important more than that. So thank you, my dear children, and also dear parents, you took pain and initiative to train the kids. Let's watch and enjoy. Have a nice time. Thank you. Respected principal, teachers and all my dear friends, the topic given to me is to share my thoughts about how Corona has changed the life around the world. Let me first start with, what is Corona? Corona is a disease caused by a kind of coronavirus which was first originated in Wuhan in China in late 2019. This infection has spread to many countries around the world and has become a pandemic. COVID-19 has changed every aspect of our life. Everything has been impacted. How we live, how we interact with others, how we work and communicate, and how we move around and travel. COVID-19 pandemic is considered as the most crucial global health calamity of the century, and it is the greatest challenge that humankind has faced since the Second World War. It has infected more than 28 million people around the world. However, the good news is that more than 20 million people have been recovered from this disease. Entire school, sports and spiritual institutions are closed down and are becoming online. However, not everyone in the world has access to these digital technologies. Almost all the countries are struggling to slow down the spread of disease by testing and treating patients and adopting strict measures such as lockdown, wearing mask, using sanitizer, home quarantine and maintaining social distancing. It is really important that the government has access to the best information available while making these decisions, and we as citizens of the country support them. Having said, let's try to be positive on this. We should be thankful to our principal and teachers for giving us this online learning opportunity and for all the hard work and efforts they have put in for educating us even during this COVID situation. So, let's try to make the use of the best with whatever is available with us. I pray to Almighty God that He gives us courage to fight and lift us from this pandemic situation so that we can get back to school as soon as possible. Thank you. Respected judges, teachers and my dear friends, in September 2019, if somebody says it's better to stay at home than going to school, you would have thought that fellow has gone nuts. What was this in 2019 became normal, and a no in 2020. The world is never the same as before. One little thing has changed everything.
Something that started from a wet market in Wuhan made a tremendous global impact. Everyone from KG students of K-School to President of America had to change. We students and our teachers have already changed the traditional mode of teaching into online classes. Our class now started coming in online. But the challenge is, some may not have reliable internet access or technology. Governments are trying to provide support for these people. Lots of people around us lost their jobs. Many companies shifted their work from home mode, and working places are adjusted to maintain safe distance. Now, shopping is done only for essentials, and online shopping got promoted. But the sad thing is that poor shopkeepers around us had to close their shops, while corporate giants like Amazon are scaling up their business. Telemedicine was introduced. We started consulting our doctors through the computer screens. The good thing is that lots of other communicable diseases like TB to common cold came down as people started social distancing and observing better hygiene practices like hand washing and mask. Something good also happened due to corona. Pollution got controlled. Air, water, and soil became cleaner as much of human activities got halted. Dolphins came back to backwaters of Venice. It seems that corona has provided a breathing space for environment sickened by human activities. Mankind will overcome this challenge. We kids want to go to our classes. We want to meet our friends. We want to play games with them. I hope mankind will find new ways of life. But deep in my mind I feel, had the man had not eaten that bat in China, had we had our lives normal back in India. Thank you. Manya Sadasine Namaskaram. Lokarogya Sanghadana Mahamariyayi Prakyapicha COVID-19 Rajyadarthikale Bhedich Niravadhi Pere Rogabadhitaraki Munnerugiyanu. Oro Divasavum Maranasankhyayum Uyarugiyanu. ഈ രോഗത്തിന് ഇതുവരെയായും പ്രതിരോധ വാക്സിൻ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. അതിനാൽ തന്നെ രോഗം പടരാതെ നോക്കുക എന്നത് മാത്രമാണ് നമ്മുടെ മുന്നിലുള്ള ഒരേയൊരു വഴി. അതിനുള്ള പ്രധാനപ്പെട്ട മാർഗങ്ങളാണ് മാസ്ക് ധരിക്കലും സാനിറ്റൈസർ ഉപയോഗവും സാമൂഹ്യ അകലം പാലിക്കലും. മാസ്ക് ധരിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. ആദ്യത്തേത്, കൈകൾ പൂർണ്ണമായും അണുമുക്തമാക്കിയതിനു ശേഷമേ മാസ്ക് ധരിക്കാവൂ എന്നതാണ്. മാസ്ക് ധരിക്കുമ്പോൾ വായും മൂക്കും മുഴുവനായി മൂടുവാൻ ശ്രദ്ധിക്കണം. ഉപയോഗശേഷം മാസ്കുകൾ വലിച്ചെറിയാതെ നശിപ്പിക്കേണ്ടവ നശിപ്പിക്കുകയും അല്ലാത്തവ അണുമുക്തമാക്കി സൂക്ഷിക്കാനും ശ്രദ്ധിക്കണം. ഈ രോഗത്തെ ഒരു പരിധിവരെ തടയുന്ന മറ്റൊന്നാണ് സാനിറ്റൈസർ ഉപയോഗം. ഇടയ്ക്കിടെ കൈകൾ സോപ്പ് ഉപയോഗിച്ച് കഴുകുകയോ സാനിറ്റൈസർ ഉപയോഗിച്ച് അണുമുക്തമാക്കുകയോ ചെയ്യേണ്ടതാണ്. അടുത്തതായി ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് സാമൂഹ്യ അകലം പാലിക്കൽ. അതായത് പൊതുസ്ഥലങ്ങളിൽ മറ്റുള്ളവരിൽ നിന്ന് കുറഞ്ഞത് 2 മീറ്റർ അകലം പാലിക്കലാണ്. നമ്മുടെ സുരക്ഷയോടൊപ്പം സമൂഹത്തിന്റെ സുരക്ഷയും നമ്മുടെ കൈകളിൽ തന്നെയാണ്. അതിനാൽ തന്നെ ഈ കോവിഡ് കാലത്ത് ജാഗ്രതയോടെ നമുക്ക് പ്രവർത്തിക്കാം. വീട്ടിലിരുന്ന് തന്നെ ജയിക്കാവുന്ന ഒരു വലിയ പോരാട്ടത്തിൽ എല്ലാവർക്കും കരുതലോടെ കണ്ണിയാകാം. നൃത്തത്തെ നന്ദി, നമസ്കാരം. മാനി സസ്പെൻഡ് എന്റെ വിനീതമായ കുബുകി. കൊറോണ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. അമേരിക്കയെ വരെ പേടിപ്പിച്ച കുഞ്ഞൻ വൈറസ്. കൊറോണ വൈറസ് പടർത്തുന്ന രോഗമാണ് COVID-19. കോവിഡിന്റെ ഭീതിയിലാണ് നാം എല്ലാവരും. ശാസ്ത്ര ലോകം പല മരുന്നുകൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നു. ഞാൻ ടെക്നോളജി ഉപയോഗിച്ചുള്ള മാസ്കുകൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നു. നാം തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും ഉണ്ടാകുന്ന സ്രവങ്ങൾ മറ്റുള്ളവരിൽ അസുഖമുണ്ടാക്കാം. നമുക്ക് എങ്ങനെ കൊറോണയെ നേരിടാം? പുറത്തു പോകുമ്പോൾ മാസ്ക് ഇടാൻ മറക്കരുത്. എൻ്റെ മാസ്ക് എൻ്റെ ആവശ്യത്തിന് മാത്രമല്ല നിങ്ങളുടെയും കൂടെയാണ്.
കൈകൾ നല്ലോണം സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകുക. സാനിറ്റൈസർ ഉപയോഗിക്കാൻ മറക്കരുത്. സാമൂഹിക അകലം പാലിക്കേണ്ട ഞാൻ എന്റെ കൂട്ടുകാർക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. 100 പേരെ ബാധിച്ചാൽ 4 പേർ മരിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ നമ്മുടെ നാട്ടിൽ മരണം വളരെ വളരെ കുറവാണ്. എന്താണെന്നറിയുമോ? ആരോഗ്യ പ്രവർത്തകരും സർക്കാരും ഇതിന്റെ പ്രശംസ അർഹിക്കുന്നു. പുറത്തെ ആഹാരം കഴിക്കുന്നത് കുറയ്ക്കുക. നല്ല വീട്ടിലൂന്നുള്ള ആഹാരം മാത്രം കഴിക്കുക. ഹിപ്പോക്രേറ്റ്സ് പറഞ്ഞത് നമ്മുടെ ആഹാരമാണ് നമ്മുടെ മരുന്ന്. നമുക്ക് ഒറ്റക്കെട്ടായി കൊറോണയെ നേരിടാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി. സബ്കോ മേരാ പ്രണാം. മേരാ ദേശ് കാ നാം ഹേ ഭാരത്. യഹ് നാം പ്രാചീൻ ഹിന്ദു രാജ ഭരത് കാ നാം പർ പഡാ ഹേ. യഹ് ഏക് ഖൂബ്സൂരത് ദേശ് ഹേ ജോ അപ്പനി അലഗ് സംസ്കൃതി ഓർ പരമ്പര കേ ലിയെ മഷ്ഹൂർ ഹേ. ഭാരത് ഏക് കൃഷി പ്രധാന ദേശ് ഹേ. ഭാരത് ആബാദി മേ വിശ്വ കാ ദൂസരാ സബ്സേ ബഡാ ദേശ് ഹേ. ഭാരത് ഏക് ധർമ്മ നിരപേക്ഷ ദേശ് ഹേ. യഹാ പർ ഹിന്ദു സിഖ് ജൈൻ മുസ്ലിം ആദി ധർമ്മ കേ ഏക് ലോഗ് മിൽ ജുൽ കർ രഹതെ ഹേ. ഭാരത് കാ രാഷ്ട്രഗാന ജൻ ഗൺ മൻ ഹേ ജിസേ രവീന്ദ്രനാഥ് ടാഗോർ നേ ലിഖാ താ. ഓർ രാഷ്ട്രഗീത് വന്ദേ മാതരം ഹേ ജിസേ ബെൻകിം ചന്ദ്ര ചാറ്റർജി നേ ലിഖാ താ. ഭാരത് കാ ചണ്ടാ തിരംഗാ ഹേ ഇസ്കി രാജധാനി ദില്ലി ഹേ. ഭാരത് കാ രാഷ്ട്രഭാഷ ഹിന്ദി ഹേ. ഭാരത് ഏക് ലോക്തന്ത്രിക് ഓർ ഗണതന്ത്രിക് ദേശ് ഹേ. ഓണം ക്രിസ്മസ് ഈദ് ദിവാലി ഹോളി ആദി യഹാം കേ പ്രസിദ്ധ ത്യോഹാർ ഹേ. മേം അപ്നേ ദേശ് സേ ബഹുത് പ്യാർ കർത്താ ഹും. മുജേ മേരേ ഭാരത് ദേശ് പർ ബഹുത് ഗർവ് ഹേ. ജയ് ഹിന്ദ്. ധന്യവാദ്. नमस्ते. आज मैं हमारा देश भारत के बारे में बोलना जा रहा हूँ. हमारा देश का नाम भारत है. भारत को इंडिया तथा हिंदुस्तान नाम से भी जाना जाता है. यहाँ अनेक भाषा बोलने वाले लोग निवास करते हैं. मेरा देश धार्मिक विविधता वाला देश है. भारत एक धर्मनिरपेक्ष देश है. भारत की संस्कृति और सभ्यता दुनिया भर में विख्यात है. इसी से अभिभूत होकर लाखों विदेशी नागरिक प्रतिवर्ष यहाँ घूमने के लिए आती है. भारत की समृद्धि और संस्कृति पर मुझे गर्व है. जय हिंद. रिस्पेक्टेड प्रिंसिपल टीचर्स एंड ऑल माय डियर फ्रेंड्स, I'm going to recite the poem Don't Be Afraid of the Dark, written by the famous poet and writer Ruskin Bond. Don't be afraid of the dark, little one. The earth must rest when the day is done. The sun must be harsh, but the moonlight never. And the stars will be shining forever and ever. Be friends with the night. There is nothing to fear. Just let your thoughts travel to friends far and near. By day, it does seem that our troubles won't cease. But at night, late at night, the world is at peace. Thank you. Good morning.
morning, everybody. Today, I'm going to recite the poem Stopping by Woods on a Snowy Evening by Robert Frost. Whose woods these are? I think I know. His house is in the village, though. He will not see me stopping here to watch his woods fill up with snow. My little horse must think it queer to stop without a farmhouse near. Between the woods and frozen lake, the darkest evening of the year, he gives his harness bells a shake to ask if there is some mistake. The only other sounds, the sweep of easy wind and downy flake. The woods are lovely, dark and deep, but I have promises to keep and miles to go before I sleep. And miles to go before I sleep. Thank you. Respected judges, respected teachers, and my loving brothers and sisters. Today, I'm reciting the poem, The Road Not Taken, by Robert Frost, an American poet. The poet emphasizes the reality that even though one has to take a particular choice in life, leaving behind the rest, the fact of one being unique, maybe for the choice he had made. Two roads diverged in a yellow wood. And sorry, I could not travel both and be one traveler long as stood and looked down one as far as I could to where it bent in the undergrowth. Then took the other, having perhaps the better claim, because it was grassy and wandered bare, though as for that the passing there had warned them really about the same. And both that morning equally lay in leaves, no step had trodden black. Oh, I kept the first for another day, yet knowing how way leads on to way, I doubted if I should ever come back. I shall be telling this with a sigh, somewhere, ages and ages hence, two roads diverged in a wood, and I took the one less traveled by, and that has made all the difference. Thank you. Manya Sabasini Namaskaram. Sri ഒ എൻ വി കുറിപ്പെഴുതിയ കോതമ്പ് മണികൾ എന്ന കവിതയിലെ ഏതാനും വരികളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് ചൊല്ലാൻ പോകുന്നത്. പീരറിയാത്തൊരു പിൻകിടാവി നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു. കോതമ്പോ കതിരിൻ്റെ നിറമാണ് പേടിച്ച പേടമാൻ മിഴിയാണ്. കയ്യിൽ വളയില്ല, കാലിൽ കൊലുസില്ല, മേലലങ്കാരമൊന്നുമില്ല. ഏറുന്ന യൗവനം മാടി മറയ്ക്കുവാൻ കീറി തുടങ്ങിയ ചേലയാണ്. ഗൗരിയോ ലക്ഷ്മിയും സീതയോ രാധയോ മറ്റെന്തു തന്നെ വിളിച്ചാലും നീ എന്നും നീയാണ്. കോതമ്പ് പാടത്ത് നീർ പെയ്തു പോകും മുഖിലാണ്. കത്തും വറാളി പുൽ ചുട്ടു പഴുത്തോര കുഗ്രാമപൂവിൻ കുളിരാണ്. ആരയോ പ്രാഗി മടയ്ക്കു മോരമ്മയ്ക്ക് കൂരയിൽ നീയൊരു കൂട്ടാണ്. ആരാണ്ട് കല്ലിൽ മേൽ രാഗി അഴിയുന്നൊരച്ചൻ്റെ ആശത കൂടാണ്. താഴെയുള്ളെത്തിരി പോന്ന കിടങ്ങൾക്ക് താങ്ങാണു താരാട്ടുപാട്ടാണ്. പേരറിയാത്തൊരു പെൺകിടാവി എനിക്കേറെ പരിചയം നിന്നെ.
ചന്തയിലെത്തും പലഹാരം തൊട്ടയാലത്തി തൊടിയിൽ കയറി ഒരത്തിപ്പഴം നീ എടുത്തു തിന്നു ചൂരൽ പഴത്തിൻ്റെ കയ്പുനീരും കണ്ണുനീരും അതിൻ്റെ അത്ര മോന്തിയില്ല പിന്നെ മനസ്സിൽ കൊതിയുണർന്നാലത് പിഞ്ചിലിനുള്ളി എറിയുന്നു കൊയ്ത്തു കഴിഞ്ഞൊരു കോതമ്പു പാടത്ത് കുറ്റികൾ കത്തിക്കരിയുമ്പോൾ ഒറ്റക്കിരുന്നു തുച്ഛമം സ്വപ്നങ്ങൾ ഒക്കെ കരിഞ്ഞതും കാണുമ്പോൾ ഞെട്ടും നീരുള്ളു നടുങ്ങുന്നില്ല നീ ഞെട്ടുറപ്പുള്ളൊരു പൂവല്ലേ ഞെട്ടും നീരുള്ളു നടുങ്ങുന്നില്ല നീ ഞെട്ടുറപ്പുള്ളൊരു പൂവല്ലേ പേരറിയാത്തൊരു പെൺകിടാവി എനിക്കേറെ പരിചയം നിന്നെ നന്ദി നമസ്കാരം യുവകവി ശ്രീ വിനോദ് പൂവക്കോട് രചിച്ച കാട്ടുപൂവ് എന്ന കവിതയാണ് ഞാനിവിടെ ചൊല്ലുവാൻ പോകുന്നത് ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരി ഒന്നു മാത്രം മഴവില്ലു പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം മഴവില്ലുപോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും കൃഷ്ണ തുളസി കതിർത്തുമ്പു മോഹിക്കും നിന്റെ ഈ വാർമുടി ചുരുളിലെത്താൻ പൂജയ്ക്കെടുക്കാത്ത പൂവായ ഞാനും മോഹിച്ചിടുന്നു നിന്നരികിലെത്താൻ മണമില്ല മധുവില്ല പൂജയ്ക്കെടുക്കില്ല താനേ വളർന്നൊരു കാട്ടുപൂവാണു ഞാൻ വിടരും മുമ്പേ പൊഴിയുന്ന ഇതളുള്ള പൂജയ്ക്കെടുക്കാത്ത കാട്ടുപൂവാണു ഞാൻ ഇഷ്ടമാണെന്നൊന്നു ചൊല്ലുവാൻ വേണ്ടി നിത്യവും നിൻ മുമ്പിലെത്തിടുമ്പോൾ നിന്റെ കൊലുസിൻ്റെ നാദങ്ങളിൽ ഞാൻ താനേ മറന്നൊന്നു നിന്നിടുന്നു ഒന്നും പറയാതെ അറിയാതെ പോയിടുന്നു ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയാൽ വ്യർത്ഥമായി പോകുമേ ജീവിതം ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയാൽ വ്യർത്ഥമായി പോകുമേ ജീവിതം നീ നടക്കും വഴിയോരത്ത് എന്നെ കണ്ടാൽ ചിരിക്കാതെ പോകരുതേ നീ നടക്കും വഴിയോരത്ത് എന്നെ കണ്ടാൽ ചിരിക്കാതെ പോകരുതേ നിന്റെ ഈ പുഞ്ചിരി മാത്രം മതി എനിക്കിനിയുള്ള കാലം കാത്തിരിക്കാൻ നിന്റെ ഈ പുഞ്ചിരി മാത്രം മതി എനിക്കിനിയുള്ള കാലം കാത്തിരിക്കാൻ ഇനിയുള്ള കാലം കാത്തിരിക്കാൻ ഇനിയുള്ള കാലം കാത്തിരിക്കാ ദോസ്തോ മേ ആജ് ആപ്കി സമസ്യ മേ സാഗലുദൻവി കാ യേ കവിത സാത്തി ഹാത്ത് ബടാന പ്രസ്തുത കർനെ ജാ രഹാ ഹൂം സാത്തി ഹാത്ത് ബടാന സാത്തി ഹാത്ത് ബടാന एक अकेला टग जाएगा मिलकर बोझ उड़ाना साथी हाथ बढ़ाना हम मेहनत वालों ने जब भी मिलकर कदम बढ़ाया सागर ने रास्ता छोड़ा पर्वत ने सर झुकाया फौलाती है सीने अपने फौलाती है बाहे हम चाहे तो फैला करते चट्टानों में राह मेहनत
अपने लेके रहा मेहनत से क्या डरना, कल करों की कातर के अब अपने कातर करना, अपना दुख भी एक ही साथी अपना सुख भी एक, अपनी मंजिल सच की मंजिल अपना रास्ता ने साथी हाथ बढ़ाना, एक से एक मिले दो ग्राम बन जाता है डरिया, एक से एक मिले दो सहरान बन जाता है सहरा, एक से एक मिले दो राई बन जाता है पर्वत, एक से एक मिले दो इंसान बस में कर ली किस्मत। हम मेहनत वालों ने जब भी मिलकर कदम। नमस्ते, कवि त्रिलोक सिंह कुकरेला लिखे नया सवेरा लाना तुम नामक कविता मैं यहाँ पारायण करता हूँ। टिक टिक करती घड़िया कहती मूल्य समय को पहचानो, पल पल का उपयोग करो तुम इस संदेश में दमानो, जो चलता है सारा निकलता है बाजी जीत वही पाते और आज ही रहते पीछे मन बस बस कर पछताते, कुछ भी नहीं असंभव जग में यादि मन में श्वास तर शीश झुकाएगा और बस भी चरण धोएगा सागर जल। बहुत छोले आप तो जागो नया सवेरा लाना तो फिर से समय नहीं आता है कभी भूल मत जाना तो। सुखियौवरो राम नाम गीतं पाडुं दक्षिणकावेरि ओणं नले, सुखियौवरो राम नाम गीतं पाडुं दक्षिणकावेरि ओणं नले, तिरुवैयारि हृदय परिमलम श्रीत्यागराज चिंता कुसुम, सुखियौवरो राम नाम गीतं पाडुं दक्षिणकावेरि ओणं नले, बकुल पंचमी सुतिन तिलुदिक्यं പഞ്ചരത്നാവലി കീർത്തനം, പകുള പഞ്ചമി സുതിനത്തിലൂതിക്കും പഞ്ചരത്നാവലി കീർത്തനം, പൗർണമി തിങ്കൾ പാർന്നുരചിന്തും പൂർണിലാഫി ലയനം മനനം, തെന്നലിലലിയും യാമരസം പഞ്ചേന്ദ്രിയ കേന്ദ്ര വിമോഹലയം, ലളിതകരം രസഭരിതം നാമം രാമനാമ മന്ത്രാക്ഷരസാരം, സുഖിയൗവരോ രാമനാമ ഗീതം പാടും ദക്ഷിണ കാവേരി ഓണം പാടിയ പാട്ടിലൊരെണ്ണം ചുണ്ടിലൂറുമ്പോൾ കൊണ്ടുപോകരുതേ എന്നുരളി കൊണ്ടുപോകരുതേ, പാടി പാടി ചുണ്ടുകൾ നോവും പാതിരാപ്പൂ കുയിലുകൾ പോലെ, പാടി പാടി ചുണ്ടുകൾ നോവും പാതിരാപ്പൂ കുയിലുകൾ പോലെ, പാവവീഞ്ഞാലലയുകയല്ലേ പാവവീഞ്ഞാലലയുകയല്ലേ, പാടി പാടി വളർന്നവനല്ലേ പണ്ടു കണ്ട കിനാവിലൊരെണ്ണം നെഞ്ചിലൂറുമ്പോൾ കൊണ്ടുപോകരുതേ എൻ ഹൃദയം കൊണ്ടുപോകരുതേ, ഈ വസന്ത നിലാവിലൊരൽപ്പം ഈണമേകാൻ വന്ന കിനാവേ, ഈ വസന്ത നിലാവിലൊരൽപ്പം ഈണമേകാൻ വന്ന കിനാവേ, നിന്റെ ചുണ്ട
നമസ്കാരം. പുഴയുടെ തീരത്തൊരു പ്രാണരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു. പുഴയുടെ തീരത്തൊരു പ്രാണരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു. പുഴയിലൊരാകാശം കണ്ടു, മേലെ വാനിൽ പാൽപ്പുഴ കണ്ടു. തുഴയാതെ ഒഴുകി വരും തിരുവോണത്തോണികൾ കണ്ടു. തിരു തിരുവോണത്തോണികൾ കണ്ടു. പുഴയുടെ തീര ത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു. ചിരിക്കുന്ന നരിപ്പൂക്കളെ ചൊല്ലു താരകൾ നിങ്ങളല്ലേ. ചിലമ്പുന്ന നരിപ്രാക്കളെ ചില്ലയിൽ നിങ്ങളില്ലേ. ചില്ല നിലാവും മണിമുല്ലയും എൻ കട കണ്ണമൊന്നല്ലേ. ആ പുഴയുടെ തീരത്തൊരു ത്രാടരാവിൽ നിറ പറ നിറ നിറയെ കൊയ്യടി, നിര വരി നിന്ന് താഴ്ത്തി കൊയ്യടി, തന്നാരം തരി വളകിലിങ്ങണ തളത്തിൽ കൊയ്യടിയേ. തളം നിറക്കടി കട്ടയെടുക്കടി, മെതിച്ചെടുക്കടി പതിരകത്തടി, പോലി ഇളക്കടി പത്തായം കതിർമണി നിറക്കടിയേ. ഒന്നാരിൻ വിളവെടുക്കും പാടം, എൻ കണ്ണീരിൻ കഥ നിറഞ്ഞൊരീണം. താതിന്തിമി ധിന്തിമി താരോ തെയ്യന്താരോ, താതിന്തിമി ധിന്തിമി താരോ തെയ്യന്താരോ. ധിന്തിമി ധിന്തിമി താരോ, ധിന്തിമി ധിന്തിമി താരോ, ധിന്തിമി ധിന്തിമി താരോ, ധിന്തിം താരോ. തെയ്യക്കം തിന്നാരോ തന തന, തെയ്യക്കം തിന്നാരോ, തെയ്യക്കം തിന്നാരോ തന തന, തെയ്യക്കം തിന്നാരോ. തുടികൊട്ടും പാട്ടുണ്ടേ മാടത്തിൻ മുറ്റത്ത്, അടിയാളും മേലാളും സ്നേഹത്താൽ കൈകോർത്ത്. പൊന്നു തമ്പിരാൻ ദൈവമായത കല്ലിലന്നവർ തീർത്തു. അന്നാരം പാടിയുണർത്താൻ മണ്ണിൻ്റെ മക്കള് നമ്മൾ എല്ലാരും ചേരണ നാള് പുത്തിരി നാള്. കതിർ കൊടിയെ ചൊല്ല, പുള്ളിക്കുയിലാളെ ചൊല്ല, പുഞ്ചവയിൽ നൂറുമേനി വിളവെടുക്കാലോ, പത്തിലൊന്ന് പദമളന്നാൽ പോളടിക്കുല്ലോ. പച്ചോല കിളി പാട്ടുകൾ പാടാൻ കൂട്ടരു വന്നോടി, പുത്തരിയൊന്നും മുമ്പേ എന്നുടെ താലി കെട്ടു നടക്കൂലോ. കതിരോല പന്തല് കെട്ടി പനയോല പായ വിരിച്ച്, കുരവയിടാൻ നീയും പോരടി വണ്ണാത്തിക്കിളിയേ. ഓ ഓ ഓ വണ്ണാത്തിക്കിളിയേ. മടവീണു പാടം തകർന്നുവെന്ന് തമ്പ്രാൻ കോപിച്ചു ചൊല്ലണ കേൾക്കണണ്ടേ. തലപ്പുലയന ചതിയിലെങ്ങാൻ കൈപ്പിഴ വന്നോ, അണിയാരെ കൊണ്ടുവരട്ടെ കവടി നിരത്താൻ. കുടികളിൽ ശുദ്ധി വരുത്തണം, പാടത്തും മറ്റൊരു പൂജ വേണം. പുഞ്ചവരമ്പിലെ ദൈവത്തിൻ കാൽക്കൽ, കള്ളും വറപൊടി പന്തങ്ങൾ കോലക്കളമൊരുങ്ങി.
കരിതുള്ളി ഉറതുള്ളി കൊടുവാളു കയ്യേന്തി പാടം വിറയ്ക്കും അലർച്ച കേട്ടു നാടിന്റെ ആചാരമുടയോന്റെ കൽപ്പന പുലയന്റെ തലവെട്ടി മടയടച്ചു അച്ഛൻ മരിച്ചൊരാവേദനയിൽ ആ മണ്ണിൽ വീണ പിടഞ്ഞു കുട്ടൻ മടവീണ് പാടം നശിച്ചിടല്ലേ ഈ വിള കാക്കുവാൻ കുട്ടൻ വന്നിടുമോ ഈ വിള കാക്കുവാൻ കുട്ടൻ വന്നിടുമോ കുട്ടന്റെ നാടിത് കുട്ടനാട് പൊന്ന വിളയണ കുട്ടനാട് കരിമാടി കുട്ടന്റെ കുട്ടനാട് കുട്ടന്റെ നാടിത് കുട്ടനാട് എന്റെ കുട്ടന്റെ നാടിത് കുട്ടനാട് എന്റെ കുട്ടന്റെ നാടിത് കുട്ടനാട് ക്ഷണമൊക്കെ പോയാ മുഖലക്ഷണമൊക്കെ പോയാ ക്ഷണമൊക്കെ പോയാ